പറയുന്നു. അവരാണ് മദീനയിൽ പ്രവാചകൻ വളർത്തിയെടുത്ത മാതൃകാ സമുദായത്തിന്റെ വിത്ത്. അതാണ് മുഹമ്മദീയ ഭരണകൂടവും പിന്നീട് ഇസ്ലാമിക സാമ്രാജ്യവുമായി വികസിച്ചത്. ഇറാഗുഹയിൽ വെച്ച് മലക്കിന്റെ ശബ്ദം കേട്ടുണർന്നത് മുതൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് തന്റെ വഴി അള്ളാഹു അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യം വേണ്ട വിധം നിറവേറ്റുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്ന് സന്ദേഹമില്ലാത്ത സത്യം മാത്രമാണ്. ഏതു പതിതാവസ്ഥയിലും ഒരു ഭരണകർത്താവ് എങ്ങനെയായിരിക്കണമെന്ന് വാക്കിലൂടെ മാത്രമല്ല പ്രവൃത്തിയിലൂടെ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. നാഗരികത അല്ല ഈ ഉലകം തന്നെ നിലനിൽക്കുന്നിടത്തോളം കാലം ഭരണവും ഭരണകർത്താവും മനുഷ്യർക്ക് ആവശ്യമുള്ളതാണല്ലോ. ജീവിതത്തിന്റെ ഈ വശം കാണിക്കാതെ അദ്ദേഹം ചരമമടഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ഭരണവും രാഷ്ട്രീയവും ഒന്നും പഠിപ്പിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരുന്നെങ്കിൽ ജനോപകാരകാരിയായ സമ്പൂർണ്ണ മാതൃകാ പുരുഷനാവില്ലായിരുന്നു അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പൂർണ്ണ മാതൃകാ പുരുഷനാവണമെങ്കിൽ തന്നെ ഈ ഭരണവും രാഷ്ട്രീയവും ഒക്കെ കാണിച്ചു തരണം, ഇല്ലെങ്കിൽ അങ്ങനെ ആവൂല എന്നാണ്. പരിഷ്കരണത്തിന് ഉപദേശം മാത്രം മതിയായിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് പരിഷ്കർത്താക്കളുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഗ്രന്ഥങ്ങൾ മാത്രം മതിയായിരുന്നു. പക്ഷേ കർമ്മ മാതൃകകളിലൂടെ കാണണം, വാക്കുകളിലൂടെ വിശദീകരിക്കപ്പെടണം. കണ്ണ് കാണുകയും കാതു കേൾക്കുകയും ഇന്ദ്രിയ ജാലങ്ങളോട് ചിന്ത പങ്കാളിയാവുകയും ചെയ്യേണ്ടതുണ്ട്. ഇത് പറയുന്നത് IPH പുസ്തകമല്ല, ഇത് കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച അലി അബ്ദുൽ റസാഖ് മദനിയുടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അനുപമ വ്യക്തിത്വം എന്ന പുസ്തകത്തിലാണ്. അപ്പൊ ഇസ്ലാമിൽ രാഷ്ട്രമുണ്ട് എന്ന് മൗലാന മൗദൂദി സാഹിബ് ആദ്യമായിട്ട് പറഞ്ഞതാണോ? ജമാഅത്തെ ഇസ്ലാമിക്കാർ അന്ന് മുതൽ ഇന്ന് വരെ പറയുകൊണ്ടിരിക്കുന്നു, ആവും വിധം അതിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണ് വേദാ സമ്മേളനം നടത്തിയെന്ന എന്താ മോശപ്പെട്ട കാര്യം. ഈ പഞ്ചായത്തിലേക്ക് സകല ഫണ്ടുകളും കട്ടുമുടിക്കുകയും എല്ലാ അഴിമതിയും ചെയ്യുകയും ചെയ്യുന്നവർ മാത്രമേ പോകാൻ പാടുള്ളൂണ്ടോ? കുറച്ച് തൗഹീദും ആദർശവും ഒക്കെ അറിയുന്ന അള്ളാഹുവിന്റെ ദീന് പഠിച്ചു കൊള്ള സമ്പത്ത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായ കുറച്ചുകൂടി, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നതിന് നിങ്ങൾ എങ്ങനെ ബേജാറാവുന്നത്? നിങ്ങൾക്ക് മതല്ലേ പ്രശ്നമുള്ളൂ? രാഷ്ട്രീയത്തിൽ ഏതിലും ചേർന്നൂടെ? നിങ്ങൾ രാഷ്ട്രീയത്തിൽ ജമാഅത്തിൽ ചേർന്നോ? മതത്തിൽ മുജാഹിദായിക്കോ, പ്രശ്നമല്ല. എന്നിട്ട് രാഷ്ട്രീയത്തിൽ നിങ്ങൾ ജനതാദളിലോ CPMലോ കോൺഗ്രസിലോ ഒക്കെ ചേരും പോലെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ ജമാഅത്താന്ന് പറഞ്ഞോ? എന്താ എന്താ എന്ത് വൈരുദ്ധ്യാണ്? വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദവും മുജാഹിദിനും ഒന്നിച്ചു ചേരാം. അല്ലാന്റെ ദീനിനെ അടിസ്ഥാനപ്പെടുത്തിയ രാഷ്ട്രീയം മാത്രമേ പറ്റാത്തുള്ളൂവെങ്കിൽ ഇനി KM മൗലവി സാഹിബ് പിന്നെ KM മൗലവി സാഹിബിനെ കുറിച്ചിട്ടുള്ള KK മുഹമ്മദ് അബ്ദുൽ കരീം എന്ന ചരിത്രകാരൻ, അദ്ദേഹം ഈ അടുത്ത് അന്തരിച്ചു, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ്, പ്രസാദകർ അൽ കാത്തിബ് പബ്ലിക്കേഷൻസ് തിരൂരങ്ങാടി മലപ്പുറം ജില്ല. അദ്ദേഹം പിന്നെ സൗദി രാജാവിന് നൽകിയ നിവേദനമാണ്. പരമകാരുണ്യവും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹുവിന് സ്തുതി. അന്തിമ പ്രവാചകൻ അയച്ചുകൊണ്ട് അവൻ സർവ്വലോകരെയും അനുഗ്രഹിച്ചു. സർവ്വലോകത്തിനും കാരുണ്യമായിട്ടല്ലാതെ നിന്നെ നാം ദൂതനായി അയച്ചിട്ടില്ല എന്നത്രേ ഖുർആനിലൂടെ അവൻ പ്രഖ്യാപിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കത്ത് തുടങ്ങുകയാണ്. ആദരണീയരെ, അതായത് സൗദിയിലെ ഭരണാധികാരി, താങ്കളുടെ പിതാവ് ഹിജാസിൽ ആധിപത്യം നേടുന്നതിന് മുമ്പ് ഞങ്ങൾ വളരെയധികം പരിഭ്രാന്തരായിരുന്നു എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേമലവിയും സഹപ്രവർത്തകരും പരിഭ്രാന്തരായിരുന്നു. ഹിജാസിൽ നേതൃത്വം സലഫി രാജാവ് വരുന്നതിന്. എന്താ പരിഭ്രാന്തിയുടെ കാരണം? എവിടെയാണ് ഇസ്ലാമിക ഭരണം? ഏത് ഭൂപ്രദേശത്താണ് അതുള്ളത് എന്ന് ഇസ്ലാമിനെ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നവരെന്ന നിലയിൽ പല അന്യമതസ്ഥരും ഞങ്ങളോട് ചോദിക്കാറുണ്ടായിരുന്നു. അവർക്ക് എന്ത് ഉത്തരമാണ് നൽകേണ്ടതെന്ന് അറിയാതെ ഞങ്ങൾ പരിഭ്രാന്തരായിരുന്നു. എന്നാൽ ആ സംഭവം നടന്നപ്പോൾ അതേ താങ്കളുടെ വന്ദ്യ പിതാവ് അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, ഷെരീഫ് ഹുസൈന്റെ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, സൈന്യവുമായി ഏറ്റുമുട്ടുകയും പരിണാമം മുകളിൽ പറഞ്ഞ അള്ളാഹുവിന്റെ വചനത്തിനനുസൃതമായി വരിക
ചെയ്യുകയും ചെയ്തപ്പോൾ അനുഗ്രഹീതമായി ഈ ആധിപത്യത്തിൽ അനുമോദിച്ചുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന് അയച്ച സന്ദേശത്തിന് അദ്ദേഹം ഞങ്ങൾക്ക് അയച്ച മറുപടിയിലെ ഒരു വാചകം, അതെ ഇനിമേൽ ഇവിടെ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചല്ലാതെ ഭരണമില്ല എന്ന വാചകം ഞങ്ങളെ വളരെയേറെ സന്തോഷിപ്പിക്കുകയും അള്ളാഹുവിനോട് നന്ദിയുള്ളവരാക്കി തീർക്കുകയും ചെയ്തുവെന്ന് മാത്രമല്ല പ്രസ്തുത പരിഭ്രാന്തി ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കപ്പെടുകയും ചെയ്തു. അന്നു മുതൽ അള്ളാഹുവെ സ്തുതിച്ചുകൊണ്ട് നന്ദിപൂർവ്വം ഞങ്ങൾ പറയാറുണ്ടായിരുന്നു. ഇനി വല്ല അന്യമതസ്ഥരും നിങ്ങൾ പ്രബോധനം ചെയ്യുന്ന ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചുള്ള ഭരണം എവിടെ നടക്കുന്നുവെന്ന് ചോദിച്ചാൽ നമുക്ക് ധൈര്യമായി പറയാം, പോകൂ സൗദി അറേബ്യയിൽ. ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചുള്ള ഭരണം നിന്റെ ശിരോ നേത്ര ദ്വയങ്ങൾ കൊണ്ട് തന്നെ നിനക്ക് അവിടെ കാണാം. ഇസ്ലാമിക ഭരണം വന്നപ്പോഴാണ് സമാധാനം, എന്നിട്ട് കാണിക്കാൻ ഒരു രാജ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് സന്തോഷം. എല്ലാ ഭരണകൂടങ്ങളും ഇസ്ലാം ദീനിനെ കൈയൊഴിച്ചിരിക്കുകയാണ്. ഈജിപ്തും കൈയൊഴിച്ചു, സിറിയയും നിരാകരിച്ചു, ഇറാഖും കൈയൊഴിച്ചു, എല്ലാ രാജ്യങ്ങളും ഉപേക്ഷിച്ചു. സൗദി ഭരണകൂടം മാത്രമേ അതിന് അപവാദമുള്ളൂ. അവിടെ ഒരളവോളം ഇസ്ലാമിക ശരീഅത്ത് നിലനിൽക്കുന്നുവെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഞങ്ങൾ നന്ദിപൂർവ്വം അള്ളാഹുവെ സ്തുതിക്കുകയാണ്. അപ്പോൾ ഇസ്ലാമിക രാജ്യം വരുന്നത് വരെ മുജാഹിദുകൾ ബേജാറിലായിരുന്നുവെന്നും അങ്ങനെ വന്നതിന് ശേഷമാണ് സമാധാനം ഉണ്ടായതെന്നും പറയുന്നത് ബഹുമാനപ്പെട്ട കെ എം മൗലവി സാഹിബാണ്. ഇവിടെ പ്രഭാഷണം ചെയ്ത പിന്നെ മൗലവി സാഹിബെ കെ എം മൗലവി എന്ന് പറഞ്ഞാല് ഷിയയാണോ ജമാഅത്തുകാരനാണോ എന്താ? അപ്പോ അതിനെ കുറിച്ച് മനസ്സിലാക്കണമെന്ന് മാത്രമേ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇങ്ങനെ പറയുന്ന യാതൊരു ബേജാറുമില്ല, ഭയമില്ല എന്ന് ഞാൻ പറഞ്ഞു. ഈ ബേജാറായാലുള്ള കുഴപ്പം എന്താ അറിയാം? ഇങ്ങനെ പറയുന്നതിനെ കുറിച്ച് ബേജാറായാലുള്ള ഒരു വലിയ കുഴപ്പമുണ്ട്. ആ കുഴപ്പം എന്താന്ന് ചോദിച്ചാല് ഇടക്കിടക്ക് ഓരോന്ന് പറയുന്നു. അതെന്താ? ദീനും സിയാസത്തും ഒന്ന് തന്നെ. ഇസ്ലാം ഏത് ദിവസം ദീനായോ അന്ന് തന്നെ സിയാസത്തും കൂടിയായിരുന്നു. അതിന്റെ മിമ്പർ, അതിന്റെ സിംഹാസനവും, അതിന്റെ പള്ളി, അതിന്റെ കോടതിയും, അതിന്റെ തൗഹീദ്, നംറൂദ്, ഫിർഔൻ, കൈസർ, കിസ്ര മുതലായവരുടെ സാമ്രാജ്യം നശിപ്പിക്കുന്നതിനുള്ള സന്ദേശവും. ഇങ്ങനെ പറഞ്ഞതാരാ കേട്ടാ തോന്നുന്നു? ഈ അൽജിഹാദ് ഒക്കെ വായിച്ചിട്ട് ഏതോ സോൾഡാറ്റിക്കാരൻ ആവേശം കൂടിയതങ്ങ് പറഞ്ഞതാണ്. മിമ്പർ സിംഹാസനാണെന്നും അതിന്റെ പള്ളി കോടതിയാണെന്നും അതിന്റെ തൗഹീദ്, നംറൂദ്, ഫിർഔൻ, കൈസർ, കിസ്ര മുതലായവരുടെ സാമ്രാജ്യത്വം നശിപ്പിക്കുന്നതിനുള്ള സന്ദേശമാണെന്നൊക്കെ പറഞ്ഞത് പറഞ്ഞതാരാ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രസിദ്ധീകരണമായ അൽ മുർഷിദ് മാസിക വാള്യം 3/11, page 405. അങ്ങനെ തന്നെ കീഴ്പ്പെടുത്തി അതിൽ ദൈവരാജ്യം സ്ഥാപിക്കാനുള്ള ഏറ്റവും വമ്പിച്ച ഒരു അഭൗതിക ഉപകരണം മുജാഹിദ് പള്ളിയിലെ വാങ്കിലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. പക്ഷെ വേജാറായി. രാഷ്ട്ര സ്ഥാപനം തൗഹീദിന്റെ പരിധിയിൽ പെടുകയില്ലെന്ന് മുജാഹിദ് പ്രസ്ഥാനം വാദിക്കുന്നു. ഷബാബ് വാരിക September 9, 1986. കേരള നദത്തെ മുജാഹിദിന്റെ വിദ്യാഭ്യാസ വിഭാഗം പ്രസിദ്ധീകരിച്ച മദ്രസ ഏഴാം തരത്തിലെ മുഹമ്മദ് സലാഹുസ്ലം അനുപമ വ്യക്തിത്വം എന്ന പാഠപുസ്തകത്തിലെ വരികൾ ഞാൻ നേരത്തെ വായിച്ചു. ഈ വരികൾ ഒരാള് ഷബാബിന് എഴുതി കൊടുത്തു. ഇത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, പുസ്തകത്തിന്റെ പേരോ എഴുതിയുള്ള പേരോ ഒന്നും വെച്ചില്ല. അതിൽ ഞാൻ നേരത്തെ വായിച്ചപ്പോൾ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട നബി സമ്പൂർണ്ണ മാതൃകയാവണമെങ്കിൽ ഭരണം കൂടി സ്ഥാപിക്കേണ്ടിയിരുന്നു എന്നൊക്കെ എഴുതി കൊടുത്തിട്ട് എന്താ അഭിപ്രായം ചോദിച്ചു. ഈ ഷബാബില് അന്ന് മറുപടി പറഞ്ഞിരുന്ന പാവം നിഷ്യം വിചാരിച്ചു ഇതേതോ ജമാഅത്തുകാരൻ പറഞ്ഞ വാക്ക് ഉദ്ദേശിച്ചിട്ട് കൊടുത്തതായിരിക്കും. നല്ല മറുപടി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങൾക്ക് സാമൂഹികവും രാഷ്ട്രീയവുമായ നേതൃത്വം നൽകി എന്നതും ഒരു ഉത്തമ ഭരണ സംവിധാനം ജനജീവിതത്തിന് ഏറെ നന്മകളും നേട്ടങ്ങളും കൈവരുത്തുമെന്നതും അനുഷേധ വസ്തുതകളാകുന്നു. എന്നാൽ ഭരണാധികാരിയാകാതെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചരമമടഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം ജനോപകാരിയായ സമ്പൂർണ്ണ മാതൃകാ പുരുഷനാവില്ലായിരുന്നു എന്ന നിരീക്ഷണത്തിന് ഖുർആനിലോ സുന്നത്തിലോ യാതൊരു അടിസ്ഥാനവും ഇല്ല. ഒരടിസ്ഥാനവും ഇല്ലാത്തതാ മദ്രസ പഠിപ്പിക്കുന്നത്. ഇത് മദ്രസ പഠിപ്പിക്കുന്ന പുസ്തകമാണ്, ഇപ്പൊ പഠിപ്പിക്കണില്ല കേട്ടോ. ഇപ്പൊ മദ്രസൊക്കെ വേറെ ആരോ പറഞ്ഞതിനനുസരിച്ച സിലബസ്. അന്ന് മദ്രസ പഠിപ്പിച്ച പുസ്തകമാണ്. ആ പുസ്തകത്തെ കുറിച്ച് പളരാത്ത മുജാഹിദിന്റെ വിചിന്തനം ജനിക്കുന്നതിന് മുമ്പ് ഷബാബ് മാത്രമായിരുന്ന കാലത്ത് അതിന് യാതൊരു അടിസ്ഥാനം. ഉത്തമ മാതൃകാ പുരുഷനായും ഒരു വ്യക്തി എന്ന നിലയിലും ഒരു ഉമ്മത്തായും അള്ളാഹുവിന്റെ മിത്രമായും വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഇബ്രാഹിം അലൈഹിസ്സലാം ഒരു രാഷ്ട്രം സ്ഥാപിക്കുകയോ ഭരണാധികാരം കൈയാളുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹം ജനോപകാരിയായത് ലോകാവസാനം വരെയുള്ള ഏകദൈവ വിശ്വാസികൾക്ക് വേണ്ടി മഹത്തായ ആരാധനാലയം സ്ഥാപിച്ചത് വഴിയായിരുന്നു.
എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇതിന് യാതൊരു തെളിവില്ല എന്ന് അവര് തന്നെ അവർക്ക് മറുപടി പറയുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ആരെയും ബേജാറാവണ്ട, ആരെയും പേടിക്കണ്ട. ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് ഈ നാട്ടിൽ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും എല്ലാവർക്കും വളരെ സുഖമായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്ര സങ്കല്പത്തിന്റെ പേരാ. ഇത് ബേജാറാവേണ്ട കാര്യമല്ല. മഹാനായ ഗാന്ധിജി രാമരാജ്യം വരണം എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ ബാപ്പുജി, എന്താണ് അങ്ങയുടെ മനസ്സിലെ രാമരാജ്യം? ഗാന്ധിജി പറഞ്ഞു, ഖലീഫ ഉമറിന്റെ ഭരണം. ഇത് ഖലീഫ ഉമറിന്റെ ഭരണമാണ് എന്റെ മനസ്സിലെ രാമരാജ്യം. അദ്ദേഹം അത് പഠിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇസ്ലാമിക ഭരണകാലത്ത് നടന്നൊരു സംഭവം പറയാം. അന്ന് ഈജിപ്തിൽ ഒരു പള്ളി ഉണ്ടായി. ആ പള്ളിയിൽ നിസ്കരിക്കാൻ വളരെ കുറഞ്ഞ സൗകര്യമേ ഉള്ളൂ. അപ്പൊ അത് വികസിപ്പിക്കണം. അത് വികസിപ്പിക്കണമെങ്കിൽ തൊട്ടടുത്ത് ഒരു ക്രിസ്ത്യൻ വനിതയുടെ വീട് പള്ളിയുടെ തൊട്ടടുത്ത്. ഈ പള്ളി വികസിപ്പിക്കുകയാണെങ്കിൽ, വിശാലമാക്കുകയാണെങ്കിൽ ആ വീട് പൊളിക്കേണ്ടി വരും. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഗവർണർ പോയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് മാറിത്തരണം, ഞങ്ങൾ വേറെ വീട് വെച്ച് തരാം. ഇന്ന് ദേശീയപാത വികസിപ്പിക്കുമ്പോ എവിടെയും പോയിക്കോളിന്ന് വരണ വൈരല്ല, വീടൊക്കെ വെച്ച് തരാം, നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് താമസിച്ചോ. അവര് പറഞ്ഞു, പറ്റൂല, ഇവിടെ തന്നെ താമസിക്കണം. മുസ്ലിം പള്ളിന്റെ അടുത്ത് തന്നെ ഇസ്ലാമികരെ ഭരണമുള്ളപ്പോ മുസ്ലിം പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന ഒരു ക്രിസ്ത്യൻ വനിതയുടെ ആഗ്രഹമാണ്, ഞാൻ പോകില്ല. പക്ഷെ പള്ളി വികസിപ്പിക്കേണ്ട ആൾക്ക് നിസ്കരിക്കാൻ തീരെ സൗകര്യമില്ല. അവസാനം ബലം പ്രയോഗിച്ച് പള്ളി അങ്ങ് വീടങ്ങ് പൊളിച്ചു പൊളിച്ചു, എന്നിട്ട് പള്ളി വിശാലമാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി. ഈ ക്രിസ്ത്യൻ വനിത അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് പോയിട്ട് പരാതി പറഞ്ഞു. അപ്പോ പരാതി പറഞ്ഞപ്പോ എന്താ ചെയ്തത്? ഇസ്ലാമിന്റെ ഖലീഫ ഗവർണറെ വിളിച്ചിട്ട് പറഞ്ഞു, ആ പള്ളിയുടെ വികസിപ്പിച്ച ഭാഗം പൊളിച്ചിട്ട് ആ പെണ്ണിന്റെ വീട് പൂർവ്വസ്ഥാനത്ത് ഉണ്ടാക്കി കൊടുക്കണം. ഇതാ ഇസ്ലാമിക ഭരണം. ഇത് വലിയ കുഴപ്പമുള്ള കാര്യം ഇതാണോ കുഴപ്പം? ആ രാജ്യത്ത് ജീവിക്കുന്ന ഒരു ന്യൂനപക്ഷത്തിനോ മറ്റൊരു മതവിഭാഗത്തിനോ അവരുടെ വീട് അവിടെ നിലനിൽക്കാനുള്ള അവകാശം നിലനിർത്താൻ വേണ്ടി പള്ളിയുടെ ഭാഗം പോലും പൊളിക്കാൻ പറയുന്ന ഒരു ഭരണം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യാതൊരു സംശയവും, അതിനേക്കാൾ നല്ലൊരു ഭരണം ലോകത്ത് ഇനി വരാനില്ല. യാതൊരു സംശയവും, നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ അതിനു വേണ്ടി കൊതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പണിയെടുക്കുന്നു. നിങ്ങൾ ഏത് ഭരണം വരാനാ പ്രാർത്ഥിക്കണം? ബാബരി മസ്ജിദ് പൊളിക്കണമല്ലോ ഭരണം വരാനാ. ഇവിടെ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീർ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് വിവർത്തനം ചെയ്ത ഒരു വമ്പിച്ച ഭീകര കൃതിയുണ്ട്. അതിലെന്താ പറയുന്നതെന്ന് അറിയോ? യുദ്ധം എന്ന് പറയുന്നത് ആദ്യം നിഷിദ്ധം, പിന്നെ അനുവദനീയം, പിന്നെ നിർബന്ധം, പിന്നെ എല്ലാ ബഹുദൈവ ആരാധകർക്കും എതിരെ യുദ്ധം ചെയ്യൽ നിർബന്ധം. ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ കുപ്പായത്തിനടിയിലൊക്കെ വാളാണ്. ഇതൊരു ആലങ്കാരിക പ്രയോഗം മാത്രമാണ് കേട്ടോ. നാളെ ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ കുപ്പായം പൊന്തിച്ച് നോക്കി വാള് കണ്ടിട്ടില്ലെങ്കിൽ എന്നെ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീർ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഇത് ആദ്യം കേൾക്കുമ്പോ നമുക്ക് തോന്നും പഠിച്ച അമ്പുരാനെ ഇത് എന്തൊക്കെയാണ് ഈ എഴുതിയത് എന്ന് തോന്നി. സഹോദരന്മാരെ, ജമാഅത്തെ ഇസ്ലാമിന്റെ അമീർ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അസിസ്റ്റന്റ് അമീർ അദ്ദേഹം പറഞ്ഞത് എന്ത് നമുക്ക് ചർച്ച ചെയ്യാം. അതിന്റെ മുമ്പ് ഞാൻ വളരെ വിനയത്തോടെ ചോദിക്കട്ടെ, ചോദ്യത്തിൽ എന്തെങ്കിലും ഒരു പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം. നിങ്ങൾ ഖുർആനിൽ വിശ്വസിക്കുന്നുണ്ടോ? ഐ പി എച്ച് അടിച്ചിറക്കിയല്ലോ ഖുർആൻ. ജമാഅത്തെ ഇസ്ലാമിന്റെ അസിസ്റ്റന്റ് അമീർ എഴുതിയതല്ലോ ഖുർആൻ. അള്ളാന്റെ ഖുർആനിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു നോക്ക് സൂറത്തുൻ നിസാഇൽ 77-ാമത്തെ ആയത്തിൽ കുഫു ഐദിയക്കും. നിങ്ങൾ തിരിച്ചു ഒന്നും ചെയ്യാൻ പാടില്ല, യുദ്ധം ചെയ്യരുത്, അത് നിങ്ങൾക്ക് നിഷിദ്ധമാണ്. നിങ്ങളുടെ കൈകൾ നിങ്ങൾ കെട്ടിയിടുക. പിന്നെ നിങ്ങൾ മറിച്ചു നോക്ക് സൂറത്തുൽ ഹജ്ജിൽ 38-ാമത്തെ നിങ്ങളെ ആക്രമിക്കുന്ന ആളുകളോട് തിരിച്ചു ചെയ്യാൻ നിങ്ങൾക്ക് അനുവാദമുണ്ട്. സൂറത്തുൽ ഹജ്ജ് 38. പിന്നെ കുറച്ചുകൂടി പോയി നോക്ക് സൂറത്തുൽ ബഖറ 178. കുതിബ അലൈക്കുമുൽ ഖിസാസ്, കുതിബ അലൈക്കുമുൽ സിയാം എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ നോമ്പ് നോൽക്കുന്നത്. നോമ്പ് നിർബന്ധാക്കി എന്ന് പറയാനുള്ള ആയത്തെന്താ? കുതിബ അലൈക്കുമുൽ സിയാം. കുറച്ചുകൂടി മുന്നോട്ട് ഓതിപ്പോയാൽ കുതിബ അലൈക്കുമുൽ ഖിസാസ്, നിങ്ങൾക്ക് നിർബന്ധമാണ് പ്രതിക്രിയ. പിന്നെ കുറച്ചുകൂടി നിങ്ങൾ പോയി നോക്ക് വഖാതിലുൽ മുശ്രിക്കീന കാഫ കമാ യുഖാതിലൂനകും കാഫ
എല്ലാ മുശ്രിക്കുകളോടും നിങ്ങൾ നിർബന്ധമായി യുദ്ധം ചെയ്യണം, എല്ലാവരോടും ചെയ്യണം. എന്താണ് അതിന്റെ കാരണം? കമായുക്കാത്തിൽ ഉനക്കും കാഫ, അവർ ഒന്നിച്ച് അപ്പാട് എല്ലാവരും കൂടി നിങ്ങളോട് യുദ്ധം ചെയ്യുന്നത് പോലെ. ഇത് ഖുർആന ഇതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത് ഖുർആനാണ്. ഇത് എന്തിനാ ഖുർആനിലുള്ളതെന്നറിയോ? ഇത് ഖുർആനിലുള്ളത് എന്തിനാന്ന് ചോദിച്ചാൽ